ഹലോ ഫ്രണ്ട്സ്, ടെക്നിക്കിൻ്റെ മലയാളം ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു സ്പീഡ് ടെസ്റ്റ് കമ്പാരിസനാണ്. ഈ സ്പീഡ് ടെസ്റ്റ് കമ്പാരിസനിൽ നമ്മൾ റിയൽമി സിക്സും റെഡ്മി നോട്ട് എയ്റ്റ് പ്രോവിൻ്റെയും സ്പീഡ് ടെസ്റ്റ് കമ്പാരിസനാണ് ചെയ്യുന്നത്. ആക്ച്വലി പറയുന്നത് റെഡ്മി നോട്ട് എയ്റ്റ് പ്രോവിൻ്റെ സക്സസർ ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ട്, റെഡ്മി നോട്ട് നയൻ പ്രോ. പക്ഷേ നമ്മൾ ഈ സ്പീഡ് ടെസ്റ്റ് ചെയ്യാനുള്ള കാര്യം എന്താ വെച്ചാൽ, രണ്ടിലും ഹീലിയോ ജി നയൻറ്റി ടി ഒക്ടകോ പ്രോസസ്സറാണ് വരുന്നത്. അപ്പോൾ രണ്ടിലും ഡിഫറൻസ് എന്താ വെച്ചാൽ ആൻഡ്രോയിഡ് വേർഷനാണ്, പിന്നെ സോഫ്റ്റ്വെയർ വേർഷൻ ഡിഫറൻറ്റാണ്. പക്ഷേ രണ്ടിലും വരുന്നത് ഹീലിയോൻ്റെ ജി നയൻറ്റി ടി ഒക്ടകോ പ്രോസസ്സർ. വളരെ ഒരു പവർഫുൾ പ്രോസസ്സറാണ്, ഗെയിമിങ്ങിന് മുൻതൂക്കം കൊടുത്തൊരു പ്രോസസ്സറാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആപ്സ് നോക്കാം. ബാക്ക്ഗ്രൗണ്ട് ആപ്സ് എല്ലാം തന്നെ ക്ലിയർ ചെയ്തിരിക്കുകയാണ്. നമുക്ക് ജസ്റ്റ് സെറ്റിംഗ്സ് പാനലിലൊന്ന് പോയി ഇതിൻ്റെ സോഫ്റ്റ്വെയർ വേർഷനും കാര്യങ്ങളെല്ലാം നോക്കാം. അപ്പോൾ എബൌട്ട് ഫോൺ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാം, റിയൽമി യു ഐ 1.0 ആണ് റിയൽമി സിക്സിൽ വരുന്നത്, ആൻഡ്രോയിഡ് 10 ആണ്. പക്ഷേ റെഡ്മി നോട്ട് 8 പ്രോയിൽ വരുന്നത് ആൻഡ്രോയിഡ് 9 ആണ്. ആൻഡ്രോയിഡ് 10 അപ്ഡേറ്റ് ഇതുവരെ കിട്ടിയിട്ടില്ല. മീ യു ഐ 11 ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ ബാക്ക്ഗ്രൗണ്ട് ആപ്സും ക്ലിയർ ചെയ്യാണ് ഈ രണ്ട് ഫോണിലെയും. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ആപ്സ് ക്ലിയർ ചെയ്തിട്ട് നമ്മൾ 16 ആപ്സാണ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യ റൗണ്ടിൽ നമ്മൾ എത്ര സ്പീഡ് നോക്കും, അത് കഴിഞ്ഞ് മെമ്മറി മാനേജ്മെൻറ്റും കൂടെ നോക്കും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് 16 ആപ്സിൽ ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് പബ്ജി മൊബൈലാണ്. പബ്ജി മൊബൈലിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്തിട്ട് എത്രത്തോളം സ്പീഡാണെന്ന് നോക്കാം. ഇപ്പോൾ പബ്ജി മൊബൈൽ നമുക്ക് കാണാം, റിയൽമി സിക്സിലെ ഒരു നേരിയ ഫാസ്റ്റ്നെസ് വേണം, വലിയ ഡിഫറൻസ് ഒന്നുമില്ല. എങ്കിലും ചെറുതായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു ചെറിയ ഡിഫറൻസ് വേണം. ഇനി നമുക്ക് അടുത്ത ഗെയിമിലേക്ക് പോവാം, ടെമ്പിൾ റൺ. ടെമ്പിൾ റൺ ഓൾമോസ്റ്റ് സെയിം ടൈമാണ്, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പോൾ ഈക്വലി പെർഫോമിംഗ് ആണ് രണ്ടും. രണ്ടിലും സെയിം പ്രോസസ്സർ തന്നെയാണ് വരുന്നത്. പ്ലേ സ്റ്റോർ റെഡ്മി നോട്ട് 8 പ്രോ ആയിരുന്നു കുറച്ചും കൂടെ ഫാസ്റ്റർ. ഇനി നമുക്ക് ക്രോം ബ്രൗസർ നോക്കാം. ക്രോം ബ്രൗസർ ഓൾമോസ്റ്റ് സെയിം ടൈമാണ്, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഫേസ്ബുക്ക് അടുത്തത്, ഫേസ്ബുക്കിൽ നമുക്ക് കാണാം രണ്ടിലും ഓൾമോസ്റ്റ് സെയിം ടൈം തന്നെയാണ്, വലിയ മാറ്റങ്ങളൊന്നുമില്ല. ട്വിറ്റർ, ട്വിറ്ററിൽ റിയൽമി 6 ആയിരുന്നു കുറച്ചും കൂടെ ഫാസ്റ്റർ. നമുക്ക് ഇൻസ്റ്റാഗ്രാമിലേക്ക് പോവാം. ഇൻസ്റ്റാഗ്രാമിൽ റെഡ്മി നോട്ട് 8 പ്രോ ആണ് ഫാസ്റ്റർ വന്നത്. ഇനി ഗാന ആപ്പിലേക്ക് പോവാം. ഗാനയിൽ നമുക്ക് കാണാം റെഡ്മി നോട്ട് 8 പ്രോ തന്നെയാണ് കുറച്ച് ഫാസ്റ്റർ ആയിരുന്നത്. ഇനി ആമസോൺ ആപ്പ് നോക്കാം. ആമസോൺ ആപ്പിൽ നമുക്ക് കാണാം റെഡ്മി നോട്ട് 8 പ്രോ ആണ് കുറച്ചുകൂടി ഫാസ്റ്റർ. ഇനി അടുത്തത് ഫ്ലിപ്കാർട്ട്, ഫ്ലിപ്കാർട്ടിലും റെഡ്മി നോട്ട് 8 പ്രോ ആയിരുന്നു കുറച്ചുകൂടി ഫാസ്റ്റർ. ഇനി ഫയൽ മാനേജർ, ഫയൽ മാനേജറിൽ റിയൽമി ആയിരുന്നു ഫാസ്റ്റർ. ഇനി നമുക്ക് സെറ്റിംഗ്സ് പാനലിലേക്ക് പോവാം, അവിടെ റിയൽമി ആയിരുന്നു ഫാസ്റ്റർ. ഇനി യൂട്യൂബ് ആപ്പിലേക്ക് പോവാം, യൂട്യൂബിലും റിയൽമി 6 ആയിരുന്നു ഫാസ്റ്റർ. ഇനി ജിമെയിൽ ആപ്ലിക്കേഷൻ നോക്കാം, ജിമെയിലിൽ റെഡ്മി നോട്ട് 8 പ്രോ ആണ് ഫാസ്റ്റർ. ഇനി ക്യാമറ ആപ്ലിക്കേഷൻ, വീണ്ടും റെഡ്മി നോട്ട് 8 പ്രോവിന് കുറച്ച് മുൻതൂക്കം ഉണ്ടായിരുന്നു. ഇനി മാപ്സ് ഓൾമോസ്റ്റ് സെയിം ടൈമാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഓവറോൾ നോക്കുകയാണെങ്കിൽ രണ്ടിലും ഈക്വലി ഗുഡ് പെർഫോമിംഗ് ആണ്. ചില ആപ്സ് റിയൽമി 6 ഫാസ്റ്റർ, ചില ആപ്സ് റെഡ്മി നോട്ട് 8 പ്രോയിലായിരുന്നു ഫാസ്റ്റർ. ഇനി നമുക്ക് ഇതിൻ്റെ മെമ്മറി മാനേജ്മെൻറ്റ് ആണ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ റിവേഴ്സ് ഓർഡറിൽ ആപ്സ് ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഏതൊക്കെ ആപ്സാണ് മെമ്മറി റീറ്റെയിൻഡ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതുവഴി നമുക്ക് മെമ്മറി മാനേജ്മെൻറ്റ് എത്രത്തോളം ഉണ്ട് നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ നമ്മൾ റിവേഴ്സ് ഓർഡറിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ മാപ്സാണ്. മാപ്സായിരുന്നു നമ്മൾ ലാസ്റ്റ് ആയി തുറന്നത്, അത് റീറ്റെയിൻഡ് ആണോ നോക്കാം. അപ്പോൾ നമുക്ക് മാപ്സ് തുറക്കാം. മാപ്സ് രണ്ട് ഫോണിൽ റീറ്റെയിൻ ആണ്. ഇനി നമുക്ക് ക്യാമറ ആപ്ലിക്കേഷൻ നോക്കാം, അതും രണ്ടിലും റീറ്റെയിൻഡ് ആണ്. ജിമെയിൽ തുറക്കുമ്പോൾ അതും റീറ്റെയിൻഡ് ആണ്. യൂട്യൂബ് അതും റീറ്റെയിൻഡ് ആണ്. സെറ്റിംഗ്സ് പാനലിൽ രണ്ടിലും റീറ്റെയിൻഡ് ആണ്. ഇനി ഫയൽ മാനേജറോ അതും റീറ്റെയിൻഡ് ആണ്. ഫ്ലിപ്കാർട്ട് ആപ്ലിക്കേഷൻ നോക്കിയാണെങ്കിലും അതും റീറ്റെയിൻഡ് ആണ്. ഇനി ആമസോൺ നോക്കിക്കഴിഞ്ഞാൽ ആമസോണും ചെറിയൊരു റീലോഡിങ് ഉണ്ടായിട്ടുണ്ട് റെഡ്മി നോട്ട് 8 പ്രോയിൽ. ഇനി ഗാന ആപ്ലിക്കേഷൻ നോക്കാം, ഗാന നമുക്ക് തുറന്ന് നോക്കാം എത്ര എങ്ങനെയാണ്, ഫാസ്റ്റ് ആണോ സ്ലോ ആണോ അല്ലെങ്കിൽ റീറ്റെയിൻഡ് ആണോ നോക്കാം. അപ്പോൾ രണ്ടിലും ഗാന ആപ്ലിക്കേഷൻ റീറ്റെയിൻഡ് ആണ്. ഇനി ഇൻസ്റ്റാഗ്രാം നോക്കുകയാണെങ്കിൽ റെഡ്മി നോട്ട് 8 പ്രോയിൽ ഇൻസ്റ്റാഗ്രാം റീലോഡ് ചെയ്തിരിക്കുകയാണ്. ഇനി ട്വിറ്റർ, ട്വിറ്ററിലും റെഡ്മി നോട്ട് 8 പ്രോ ഐ മീൻ റെഡ്മി നോട്ട് റീലോഡ് ചെയ്തിരിക്കുകയാണ്. ഫേസ്ബുക്ക് രണ്ടിലും അവൈലബിൾ ആണ്. ഇനി ക്രോം ബ്രൗസർ നോക്കുകയാണെങ്കിൽ റെഡ്മി നോട്ട് 8 പ്രോ വീണ്ടും റീലോഡ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്തത് പ്ലേ സ്റ്റോറാണ്. പ്ലേ സ്റ്റോറും വീണ്ടും റീലോഡ് ചെയ്തിരിക്കുകയാണ് റെഡ്മി നോട്ട് 8 പ്രോ. ടെമ്പിൾ റൺ ആണ് നമ്മൾ അടുത്ത ഗെയിം. ടെമ്പിൾ റൺ റിയൽമി 6 റീറ്റെയിൻഡ് ആണ്, പക്ഷേ റെഡ്മി നോട്ട് 8 പ്രോയിൽ അത് റീലോഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ റെഡ്മി നോട്ട് 8 പ്രോയിൽ നമുക്ക് കാണാം കൂടുതൽ ആപ്സും റീലോഡ് ആവുകയാണ്. ലാസ്റ്റ് ഓപ്പൺഡ് ആപ്സ് വരെ മാത്രമേ വരുന്നുള്ളൂ, ബാക്കി കുറേ മുമ്പ് തുറന്ന ആപ്സ് എല്ലാം തന്നെ റീലോഡ് ചെയ്യും. നമ്മൾ ഫൈനൽ പബ്ജി മൊബൈൽ നോക്കാം. പബ്ജി നമുക്ക് കാണാം
റിയൽമി സിക്സിൽ റീറ്റെയിൻ ആണ്. അപ്പോൾ റിയൽമി സിക്സ് എല്ലാ ആപ്സും തന്നെ റീറ്റെയിൻ ചെയ്തിരിക്കുന്നത് എക്സലൻറ്റ് മെമ്മറി മാനേജ്മെൻ്റ് ആണ് റിയൽമി സിക്സ് റിയൽമി യു ഐയിൽ. പക്ഷേ റെഡ്മി നോട്ട് എയ്റ്റ് പ്രോയിൽ ഒരു 5-8 ആപ്സ്, ഐ മീൻ പകുതിയോളം ആപ്സ് ആക്ച്വലി റീലോഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മെമ്മറി മാനേജ്മെൻറ്റ് അത്ര ഒരു മികച്ചതല്ല. പ്രത്യേകിച്ച് ആൻഡ്രോയിഡ് 9 ആണ് അവിടെ വരുന്നത്, ആൻഡ്രോയിഡ് 10 അല്ല. അപ്പോൾ അതിൻ്റെ വ്യത്യാസം തീർച്ചയായിട്ടും ഉണ്ടാകും. പിന്നെ യു ഐ ഒപ്റ്റിമൈസേഷൻ കുറച്ചുകൂടി ബെറ്റർ ആണ് റിയൽമിയിൽ. അപ്പോൾ ഇതായിരുന്നു മെമ്മറി മാനേജ്മെൻറ്റ് വെച്ചാൽ. അപ്പോൾ നമുക്ക് ഓവറോൾ നോക്കുകയാണെങ്കിൽ സ്പീഡ് ഓഫ് ആപ്പ് ഓപ്പണിംഗ് ഓഫ് ആപ്സ് രണ്ടിലും ഓൾമോസ്റ്റ് സിമിലർ ആണ്. പക്ഷേ മെമ്മറി മാനേജ്മെൻറ്റ് തീർച്ചയായിട്ടും റിയൽമി സിക്സിലായിരുന്നു ബെറ്റർ. അപ്പോൾ ഇതായിരുന്നു ഒരു സ്പീഡ് ടെസ്റ്റ് കമ്പാരിസൺ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നിരിക്കുന്നു. കൂടുതൽ വീഡിയോസിന് ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്. ഹോപ്പ് ടു സീ ഇൻ അവർ നെക്സ്റ്റ് വീഡിയോ. ഹാവ് എ ഗ്രേറ്റ് ഡേ.